ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റാണ്. വളരെ സ്പൈസി ആയിട്ടുള്ളൊരു ഡിഷാണിത്. നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിലേക്ക് വരാം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 4 വലിയ സവോള അരിഞ്ഞെടുത്തേക്കുന്നതാണ്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് തക്കാളിയാണ്. 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും 6 പച്ചമുളക് കീറിയതും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ മസാലയ്ക്ക് വേണ്ടി എടുത്തേക്കുന്നത് നമ്മുടെ ചിക്കൻ മസാലയാണ്. അത് 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ചില്ലി പൗഡർ ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയാണ്. അതുപോലെ തന്നെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഉപ്പ് ഓൾറെഡി ചിക്കനെ പുരട്ടി വെച്ചേക്കുന്നതാണ്, അതുകൊണ്ട് ശകലവേ എടുത്തിട്ടുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഗരം മസാല ഒരു 1/4 സ്പൂൺ എടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കടുക് എടുത്തിട്ടുണ്ട്, ഒരു 1/2 ടീസ്പൂൺ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന കടുകാണ്. പിന്നെ കുറച്ച് വറ്റൽമുളക് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ചെറുതായി ചൂടാക്കിയിട്ട് അതിങ്ങനെ പൊടിച്ചെടുത്തേക്കുന്നതാണ്. പിന്നെ 2 ചെറിയ കറുവാപ്പട്ടി എടുത്തിട്ടുണ്ട്. 2 ഗ്രാമ്പൂ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് 1 സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും തിരുമ്മി വെച്ചേക്കുന്നതാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇവിടെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇവിടെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ ചതച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന്റെ പച്ചമണം ഒക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇത് വെച്ച് നല്ലോണം വഴന്നു വരണം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറം എന്ന് പറഞ്ഞ പോലെ തന്നെ നല്ലോണം വഴന്നു വരുന്നതാണ് ഇത് ഈ കറിയുടെ ഒരു ടേസ്റ്റ്. ഇതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കും. നമ്മുടെ സവോള ഇവിടെ നല്ലോണം വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെയോടൊപ്പം തന്നെ ഞാൻ തക്കാളിക്കും ചേർത്ത് കൊടുക്കുവാണ്. നമുക്കൊന്ന് നല്ലോണം ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് പിന്നെ നല്ലോണം ഒന്ന് വഴന്നു വരണം. നമുക്ക് ഇതൊന്നും ജസ്റ്റ് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഇവിടെ സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ നല്ലോണം വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചിക്കൻ മസാലയാണ് ആദ്യം ചേർക്കുന്നത്. നമ്മളൊരു 3.5-4 സ്പൂൺ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ ഇട്ടു. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഗരം മസാല ഇട്ടിട്ടുണ്ട്. അതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ അതേ അളവ് തന്നെയാണ് ഇടുന്നത്. ഗ്രാമ്പും കറുവപ്പട്ടയും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടുവാണ്. പിന്നെ ക്രഷ് ചെയ്ത വറ്റൽമുളക് മാത്രമേ ഇനി ഇടാനുള്ളൂ. അത് ഇപ്പോഴല്ല ഇടുന്നത്, അത് ഓൾറെഡി നമ്മൾ വറുത്തിട്ടാണ് നമ്മൾ പൊടിച്ചെടുത്തേക്കുന്നത്. ഇനി അത് നമ്മൾ ലാസ്റ്റാണ് ഇടുന്നത്. ചിക്കനൊക്കെ നല്ലോണം ഒന്ന് വെന്ത് കഴിയുമ്പോഴാണ് ഞാനത് ഇടുന്നത്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് മൂത്ത് കിട്ടണം. എണ്ണയൊക്കെ തെളിഞ്ഞു വരണം. അതുവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇവിടെ മസാലയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഒന്ന് വാവേ വേണോ? നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെടുക്കും. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇതിൻ്റെ അകത്ത് അടച്ചു കൊടുത്ത് നമുക്ക് നല്ലോണം വേവിച്ചെടുക്കാം. ചിക്കൻ കറി ഇവിടെ നല്ലോണം ആവിയൊക്കെ കയറി നല്ലോണം ചൂടായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ തീയൊക്കെ കുറച്ച് വെച്ച് ഇനി നമുക്ക് വേവിച്ചെടുക്കാം. ഇതിനകത്തൊട്ടും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. അടി പിടിക്കാതെ നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തേച്ചാൽ മതി. ചിക്കൻ റോസ്റ്റ് ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് ആവശ്യത്തിന് നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റത്തെ പൊടിക്കൈയും കൂടെ ചെയ്യാനുള്ളൂ. അത് നമ്മുടെ ക്രഷ്ഡ് വറ്റൽമുളകാണ്. അത് ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. എരിവ് ഒത്തിരി ആവശ്യമില്ലാത്തവർക്ക് ശകലം ചേർത്തേച്ചാൽ മതി. ഞാനിവിടെ 1/4 സ്പൂണോളം ചേർത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഒത്തിരി വലിയ പണിയൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കും വീട്ടുകാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. എങ്കിലും എൻ്റെ പുതിയ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്.